ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടില്ലേ നല്ലൊരു കിഡിലെ സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. പുതിയൊരു സ്നാക്കാണ് കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടാവില്ല. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഒത്തിരി ഇഷ്ടമാവും. വളരെ ഈസിയാണ് ചെയ്യാനായിട്ട്. അപ്പോൾ എങ്ങനെ ചെയ്യുന്നതെന്ന് വേഗം നോക്കാം. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ഏതായാലും കുഴപ്പമില്ല. എന്നിട്ട് അതൊന്ന് ചൂടാവുന്ന സമയത്ത് ഞാനിതിനകത്തോട്ട് ഒരു ചെറിയ സവാള ഒന്ന് നുറുക്കി ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അത്യാവശ്യം ഒന്ന് വഴണ്ടി വരുന്ന സമയത്ത് നമുക്ക് ഇതിനകത്തോട്ട് ഒരു 1/4 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാനൊരു കുഞ്ഞു തക്കാളി ചേർക്കുന്നുണ്ട്. മീഡിയം സൈസ് ആണെങ്കിൽ പകുതി മതി. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതങ്ങനെ ഭയങ്കരമായിട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ കടിക്കുന്ന പരുവുണ്ടല്ലോ അതൊന്ന് മാറി തക്കാളി ഒന്ന് ഉടഞ്ഞ് കിട്ടിയാൽ മതി. പിന്നെ ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. കാശ്മീരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ചേർക്കുന്നത് സോസാണ്. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ 1.5 ടീസ്പൂൺ സോയാ സോസ് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. സോസ് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ തീ ഒന്ന് കൂട്ടി വെച്ചിട്ട് മിക്സ് ചെയ്താൽ മതി. പിന്നെ ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ ചില്ലി സോസും കൂടെ ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനിയിപ്പോൾ സോസൊന്നും നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഉള്ള സോസ് വെച്ചൊക്കെ ചെയ്താൽ മതി. അപ്പോൾ ഇനി നമ്മൾ ഇതിനകത്തോട്ട് ചേർക്കുന്നത് 3 ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വേവിച്ച് ഉടച്ചെടുത്തിട്ടുള്ളതാണ്. ഉടയ്ക്കുമ്പോൾ നന്നായിട്ട് മാക്സിമം ഉടക്കാൻ നോക്കുക. അപ്പോൾ നന്നായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇനി ഈ മസാലയിൽ ഇത് നന്നായിട്ട് നമുക്കൊന്ന് പിടിപ്പിച്ചെടുക്കാം, ഇതുപോലെ ഇളക്കിയിട്ട്. അപ്പോൾ മസാല ഉണ്ടാക്കാനായിട്ട് അങ്ങനെ ഒത്തിരി സമയമൊന്നും വേണ്ട, വേഗം നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇത് നന്നായിട്ട് മിക്സ് ആയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മല്ലിയില ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 2 സ്പൂൺ അത്രയൊക്കെ മതി. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്താൽ നമ്മുടെ മസാല ഇവിടെ റെഡിയായി. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം അങ്ങോട്ട് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കാം. ചൂടാറിയതിന് ശേഷം നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്യാം. അപ്പോൾ മസാല ഞാൻ ഒരു ബൗളിലേക്ക് മാറ്റിയായിരുന്നു. ചൂടാറിയതിന് ശേഷം ഇതിലേക്ക് ഞാൻ 2 ടീസ്പൂൺ നിറയെ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അരിപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദ വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. അരിപ്പൊടി ആണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും, ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തപ്പോൾ ഇത്രയും കൂടി വേണമെന്ന് തോന്നി. അപ്പോൾ ഞാൻ 1 ടീസ്പൂൺ കോൺഫ്ലോർ ആണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. കോൺഫ്ലോർ വേണമെന്നില്ല, നിങ്ങളുടെ കയ്യിൽ കോൺഫ്ലോർ ഇല്ലെങ്കിൽ 3 ടീസ്പൂൺ നേരെ അരിപ്പൊടി ചേർത്താൽ മതി. മാക്സിമം പൊടി കുറയ്ക്കാൻ നോക്കണം, എന്നാലേ നല്ല രസം ഉണ്ടാവുള്ളൂ കഴിക്കാൻ. അപ്പോൾ നന്നായിട്ട് ഇതേ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങ് ടൈറ്റ് ആവേണ്ട ആവശ്യമൊന്നുമില്ല. കയ്യിൽ നമ്മൾ കുറച്ചൊന്ന് എണ്ണയാക്കിയിട്ട് ഇതുപോലെ നമുക്കൊന്ന് എടുക്കാൻ പാകത്തിനാക്കി കിട്ടിയാൽ മതി. ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുത്താൽ മതി. പിന്നെ നമ്മളിത് ഫ്രിഡ്ജിലൊക്കെ വെച്ച് സെറ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഷേപ്പൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ട്ലേറ്റിൻ്റെ ആ ഒരു ഷേപ്പിൽ തന്നെ ആക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഷേപ്പിൽ ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്കെല്ലാം ചെയ്തെടുക്കാം. ചെറുതായിട്ടൊന്ന് കട്ടിയുണ്ട്, എന്നാൽ ഒരുപാട് കട്ടിയിലുമല്ല ചെയ്തിട്ടുള്ളത്. ഇതേപോലെ തന്നെ നമുക്ക് കയ്യിൽ കുറച്ച് എണ്ണയാക്കിയിട്ട് അടുത്ത ബോൾസും കൂടെ ചെയ്തെടുക്കാം. നമ്മൾ ഇതിൽ സോസും കാര്യങ്ങളൊക്കെ ചേർത്തുകൊണ്ട് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും ഇഷ്ടമാവും, ട്രൈ ചെയ്ത് നോക്കുക. സോസൊന്നും ചേർത്തിട്ടില്ല, ഒരു നോർമൽ ഒരു കട്ട്ലറ്റിൻ്റെ പോലെ ഉണ്ടാവുക. അപ്പോൾ ഇതും ഞാനിവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് 1 മുട്ട നന്നായിട്ട് അടിച്ചതാണ്. മുട്ട കഴിക്കാത്തവരാണെങ്കിൽ മൈദ മിക്സ് ചെയ്തെടുത്താൽ മതി. പിന്നെ നമുക്ക് വേണ്ടത് കോൺഫ്ലേക്സ് ആണ്. ഞാൻ ഇവിടെ കോൺഫ്ലേക്സ് പൊടിച്ചതാണ് എടുത്തിട്ടില്ല. കുറച്ചുകൂടെ ക്രിസ്പി ആയിരിക്കും കോൺഫ്ലേക്സ് എടുക്കുമ്പോൾ. അപ്പോൾ കോൺഫ്ലേക്സ് ഇല്ലാത്തവർ ബ്രെഡ് പൊടിച്ചതെടുത്താൽ മതി. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മുട്ടയിലൊന്ന് ഇതുപോലെ മുക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് കോൺഫ്ലേക്സിൽ വെച്ചിട്ട് നന്നായിട്ട് പൊതിഞ്ഞെടുക്കാം. കോൺഫ്ലേക്സിൽ വെച്ച് ചെയ്തെന്ന് വെച്ചാൽ ടേസ്റ്റിൽ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. ബ്രെഡ് ആണെങ്കിലും കോൺഫ്ലേക്സ് ആണെങ്കിലും ടേസ്റ്റൊക്കെ സെയിം ആയിരിക്കും. പക്ഷേ കോൺഫ്ലേക്സ് കുറച്ചും കൂടെ ക്രിസ്പിയാണ് ഉണ്ടാവുക. അപ്പോൾ നന്നായിട്ട് നമുക്കൊന്ന് പൊതിഞ്ഞെടുക്കാം. അപ്പോൾ നല്ല പോലെ ഞാൻ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിൽ ചെയ്യുമ്പോൾ നല്ല രസം ഉണ്ടാവും കേട്ടോ. നമ്മളിങ്ങനെ പൊരിച്ച് വരുന്ന സമയത്ത് കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. അപ്പോൾ ഇത് ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ ബാക്കിയുള്ളതൊക്കെ അങ്ങോട്ട് ചെയ്തെടുത്താൽ മതി. പിന്നെ ഇത് ഞാൻ ഇപ്പോൾ തന്നെ ഫ്രൈ ചെയ്യുന്നില്ല. ഞാനിത് കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെക്കുന്നത്. ഫ്രീസറിൽ ഒരു 10 മിനിറ്റ് വെക്കുക, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ ഒരു അരമണിക്കൂറെങ്കിലും വെക്കുമ്പോൾ നല്ല സെറ്റാവും. അതുപോലെ തന്നെ നമുക്കിത് ഫ്രീസറിൽ സൂക്ഷിക്കുകയാണെങ്കിൽ കുറച്ച് ദിവസം കേടാവാണ്ടിരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പം തന്നെ ഫ്രൈ ചെയ്യണമെന്നുള്ളവരാണെങ്കിൽ അപ്പം തന്നെ ഫ്രൈ ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിവിടെ എണ്ണ ചൂടാൻ വെച്ചിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലിട്ടിട്ട് നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. ഞാൻ ഇവിടെ ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ട് തന്നെ നല്ല ഹാർഡായിട്ട് ഉണ്ടാവുക. നമുക്ക് ഇടാനും എടുക്കാനൊക്കെ നല്ല ഈസി ആയിരിക്കും ഈ സമയത്ത്.
അപ്പോൾ എത്ര എണ്ണം വേണോ അത്ര ഇട്ടിട്ട് നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. പിന്നെ ഫ്രൈ ചെയ്യാനാണെങ്കിൽ കുറച്ച് നമ്മൾ തീ കൂട്ടി വെക്കരുത്, കാരണം കോൺഫ്ലെക്സ് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഒരു മീഡിയം ചൂടിലിട്ടിട്ട് നമ്മൾ തിരിച്ചും മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഒരു സൈഡ് റെഡി ആവുമ്പോൾ സൂക്ഷിച്ച് മറിച്ചിട്ട്, കാരണം ഉരുളക്കിഴങ്ങല്ലേ, അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ നല്ല സൂക്ഷിച്ച് 2 തവിയൊക്കെ വെച്ചിട്ട് വേണം മറിച്ചിട്ട് കൊടുക്കാനായിട്ട്. പിന്നെ നമ്മൾ ഒരുപാട് തീ കുറച്ചിട്ട് ഫ്രൈ ചെയ്താൽ ചിലപ്പോൾ പൊട്ടിപ്പോവും, ഇല്ലെങ്കിൽ എണ്ണ നന്നായിട്ട് കുടിക്കും. നമ്മളൊരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ച് ചെയ്യുമ്പോൾ എണ്ണയൊന്നും അങ്ങനെ കുടിക്കില്ല. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതെടുത്ത് ടിഷ്യൂ പേപ്പറിലോട്ട് മാറ്റാം. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള എന്നാൽ നല്ല രുചിയുള്ളൊരു സ്നാക്കാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് പറയുക. അപ്പോൾ നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ല് ക്ലിക്ക് ചെയ്തിട്ട് ഓളും കൂടെ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള സ്നാക്ക്. കുറച്ച് നേരം ഇതിങ്ങനെ ക്രിസ്പി ആയിട്ട് ഇരിക്കും കേട്ടോ, ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഉണ്ടാവുക. ഇതിൻ്റെ കൂടെ നമുക്ക് വേറെ സോസൊന്നും സെർവ് ചെയ്യേണ്ട ആവശ്യമില്ല. സോസൊക്കെ ഇട്ടതുകൊണ്ട് തന്നെ ആ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും കഴിക്കുമ്പോൾ. ചുമ്മാ കട്ടൻ ചായയുടെ കൂടെ ആണെങ്കിലും ഒക്കെ കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ്.